HSPയുടെ 94123 എന്നുള്ള മോഡൽ, ഒരു 1/10 സ്കെയിൽ ഡ്രിഫ്റ്റ് കാറാട്ടോ. മേടിച്ച് കഴിഞ്ഞിട്ട് ഇത് അൺബോക്സ് ചെയ്ത സമയത്ത് എനിക്ക് ആ ബോഡി അത്രയ്ക്കും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാൻ വിചാരിച്ച അത്ര ഫിനിഷ് ഉണ്ടായിരുന്നില്ല ബോഡി. പിന്നെ ഈ കാണുന്ന വീലും അത്രയ്ക്കും എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല ഈ ഡ്രിഫ്റ്റ് വീല്. പക്ഷെ ഇത് പ്രോപ്പറായിട്ട് ബാറ്ററി ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓടിച്ച് കഴിഞ്ഞപ്പോഴല്ലോ എന്ത് രസം അറിയൂ, അത് അടിപൊളിയായിട്ട് ഹാൻഡിൽ ആവുന്നുണ്ട്. ചെറിയൊരു വിഷയം വെച്ചിട്ടുണ്ടെങ്കിൽ ജൈറോ സെൻസർ ഇല്ല, അതാണ് ഒരു വിഷയമുള്ളത്. അതൊന്ന് ഫിറ്റ് ചെയ്യണം. അതുപോലെ ഇതിൻ്റെ ഷാസി ഈ കണ്ട, ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യാം, ടോ അഡ്ജസ്റ്റ് ചെയ്യാം, ട്യൂൺ ചെയ്യാൻ നല്ല എളുപ്പമാണ്. പിന്നെ ഓയിൽ ഫിൽഡ് ഷോക്ക് ഒബ്സർവേഴ്സ് ആണ്, ഡ്രൈവ് ഷാഫ്റ്റ് മെറ്റൽ, ഡിഫറൻഷ്യൽസ് മെറ്റൽ. അപ്പോൾ അത്യാവശ്യം ഡ്യൂറബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടത്.